ഹായ് നമസ്തേ, വെൽക്കം ബാക്ക് യൂസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മീറ്റ്. കറക്റ്റ് ബ്രേക്ക്ഔട്ട് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഇപ്പം നമ്മൾ രാവിലെ നമുക്ക് ആക്ച്വലി ഒരു എൻട്രി മിസ്സായി. ഇപ്പം ഇന്നത്തെ എക്സാമ്പിൾ തന്നെ ഇരിക്കട്ടെ, ബാങ്ക് നിഫ്റ്റിക്ക് മോർണിംഗിൽ തന്നെ ഡൗൺഫോൾ പോയിരുന്നു. ഡൗൺഫോൾ നല്ല രീതിയിൽ മോർണിംഗിൽ തന്നെ നമുക്ക് മൂന്ന് ടാർഗറ്റ് അടിച്ചിരുന്നു. ഇൻ കേസ് നമ്മൾ ആക്ച്വലി മോർണിംഗിൽ ഒരു എൻട്രി കണ്ടില്ല, ഈ നെക്സ്റ്റ് എൻട്രി എവിടെ എടുക്കുന്നൊരു കൺഫ്യൂഷൻ വേണ്ട, തിരിച്ചൊരു ബ്രേക്ക്ഔട്ട് നമ്മുടെ സോഫ്റ്റ്വെയർ തരികയാണെങ്കിൽ നമുക്ക് ആക്ച്വലി അവിടുന്ന് പെർഫെക്റ്റ് പോയിന്റ് ആയിട്ട് പിടിക്കാം. പക്ഷേ എവിടെ നിന്നാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത് കൺഫ്യൂഷനാണ്. അതിന് നമുക്ക് ആക്ച്വലി ബാർ ചാർട്ട് സ്ട്രാറ്റജിയിൽ നമുക്ക് നല്ല രീതിയിൽ, അതായത് നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്കിനേക്കാളും കൂടുതൽ മനസ്സിലാവുന്ന സ്ട്രാറ്റജിയാണ്. പുൾ ബാക്ക് കാണിച്ചു തരും, റിവേഴ്സിൽ നമുക്കറിയാൻ പറ്റും, പിന്നെ എത്രത്തോളം ഹോൾഡ് ചെയ്ത് വെക്കണം, സ്ട്രോങ് ബുളിഷ് ആണോ ബിയറിഷ് ആണോ കണ്ടുപിടിക്കാനും പറ്റും. എക്സിറ്റ് ചെയ്യുന്ന പോയിന്റും എൻട്രി പോയിന്റും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ ഒരു പ്രോഫിറ്റ് ലെവലിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന പോർഷനിൽ നമ്മൾ തിരിച്ച് ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ നമുക്ക് റിവേഴ്സ് പോകുന്ന പോർഷൻ കറക്റ്റായിട്ട് എക്സിറ്റ് ചെയ്യാനുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് ആക്ച്വലി സോഫ്റ്റ്വെയർ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോസ് ഇല്ലാതെ എക്സിറ്റ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലൈവിൽ ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സോഫ്റ്റ്വെയർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ലൈവ് മാർക്കിൽ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ലൈവിൽ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് എൻ്റെ ഫോൺ നമ്പർ. അപ്പോൾ അതിലേക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലൈവ് ഡെമോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നത്തെ ക്രൂഡ് ഓയിലിൻ്റെ പോർഷൻ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഫസ്റ്റ് ഞാൻ ക്രൂഡ് ഓയിൽ കാണിച്ചുതരാം. അപ്പോൾ ഇതിനകത്ത് ഇന്നത്തെ ലേറ്റസ്റ്റ് വേർഷനിൽ ഇന്നലത്തെ ബൈ കണ്ടിന്യൂവേഷൻ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും പോകാൻ ഉണ്ടായിരുന്നില്ല, നമുക്ക് അപ്രോക്സിമേറ്റ് ബ്രേക്ക് ഔട്ട് പോയിരിക്കുന്നത് ഒരു മണി കഴിഞ്ഞ ശേഷമാണ്. ഒരു മണി കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് 6967 നിന്ന് ബ്രേക്ക് ചെയ്ത് നല്ല ഹ്യൂജ് റെസിസ്റ്റ് ചെയ്യുന്ന ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് കയറുന്നത്. ഇപ്പോൾ 7008 ആണ് പ്രോഫിറ്റ് ലെവൽ ബുക്ക് ചെയ്തു. അപ്പോൾ ആ എവിടെ നിന്നാണ് നമ്മൾ എൻട്രി എടുക്കേണ്ടതെന്ന് സോഫ്റ്റ് കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ബൈ ആണ് അല്ലെങ്കിൽ ഒരു സെല്ലാണ് വരുന്നതെങ്കിൽ, ഇപ്പോൾ ഏത് സിഗ്നലാണ് വരുന്നതെങ്കിൽ സോഫ്റ്റ്വെയർ ഡീറ്റെയിൽസ് മുകളിലുണ്ടാവും. ഇപ്പോൾ ഇത് ബൈ വന്നിരിക്കുന്നത് നമുക്ക് 7/14. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആക്ച്വലി സോഫ്റ്റ്വെയർ ഇന്നലെ തന്ന ബൈ സിഗ്നലാണ്, അതിൻ്റെ എൻട്രി നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ്, തേർഡ് ടാർഗറ്റ്, സ്റ്റോപ്പ് ലോസ്, അങ്ങനെ ഡീറ്റെയിൽസ് മേളിലും മുകളിലും താഴെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബൈ വരുമ്പോൾ ഡയറക്റ്റ് ഇവിടെ കയറി എടുക്കുന്നതിന് പോലെ ക്യാൻഡിൽ കളറും താഴത്തെ കൺഫർമേഷനും ബാറും കൂടെ നോക്കിയേക്കുക. ഇപ്പോൾ ഇവിടെ ക്യാൻഡിൽ കളർ ഗ്രീൻ ആയിക്കഴിഞ്ഞാൽ താഴത്തെ കൺഫർമേഷൻ ബാർ ഗ്രീൻ ആവണം, പ്രൈസ് ഇൻ ബൈ സോൺ വരണം. ഇത് മൂന്നും ഓക്കെയാണ്, അടുത്ത ക്യാൻഡിൽ ഓപ്പണിംഗ് റേറ്റിൽ എടുക്കാം. ഇത് അല്ലാതെ തന്നെ നമുക്ക് റെഡ് കളർ സ്റ്റാർ ബ്രേക്ക് ചെയ്യുന്ന പോർഷൻ ഡബിൾ ആക്രോസി ആണ്. അവിടെ നിന്ന് നമുക്ക് നെക്സ്റ്റ് ഒരു ഹ്യൂജ് ലെവൽ, ഇപ്പോൾ ഇത് ഹ്യൂജ് റെസിസ്റ്റ് ചെയ്യുന്ന ലെവലാണ് കട്ട് ചെയ്തത്. അപ്പോൾ നല്ലൊരു ഹ്യൂജ് അപ് ട്രെൻഡ് ആണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ലെങ്കിൽ ആ ലെവലിൽ നമുക്ക് പിടിച്ച് നമുക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് ട്രേഡ് എടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ തിരിച്ച് ബാക്ക് അടിക്കുന്ന പോർഷൻ ട്രെൻഡിലേക്ക് കാണിച്ചു തരും. പിന്നെ തിരിച്ച് കയറുന്ന പോർഷൻ നെക്സ്റ്റ് ഒരു ബ്രേക്ക് ഔട്ട് ലെവലാണ്. അപ്പോൾ ആ ട്രെൻഡ് ലൈൻ ബാക്ക് അടിച്ചതിന് ശേഷം പിന്നെ തിരിച്ച് കയറുന്ന പോർഷനിലേക്ക് നമ്മളൊരു എൻട്രി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് കയറിയിട്ടുണ്ട്, അവിടെ നല്ല റിട്ടേൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ ഇവിടെ സെല്ല് വന്നു, കൺഫേം ആയി, താഴെ റെഡായി, ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്തു. അപ്പോൾ ക്യാൻഡിൽ കളറും താഴത്തെ കൺഫർമേഷൻ ബാറും കൂടെ മാച്ചിങ് ആവണം, പ്രൈസും സെൽസും വന്നോളും. നെക്സ്റ്റ് ക്യാൻഡിൽ ഓപ്പണിംഗ് റേറ്റിൽ എടുക്കുക. സപ്പോർട്ട് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെ വരെ ഇറങ്ങി, അത് കഴിഞ്ഞ് ബാക്ക് അടിച്ചു. ഇപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് കയറാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു നമുക്ക് പോയിന്റിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. എക്സിറ്റ് ചെയ്തിട്ട് തിരിച്ച് പിന്നെ കയറി ഇറങ്ങുമ്പോൾ എൻട്രി എടുത്താൽ മതി. ട്രെൻഡ് ലൈൻ ഗ്രീൻ ആയി, താഴെ റെഡും ആണെങ്കിൽ അവിടെ തിരിച്ച് റിപ്പീറ്റ് ആയിട്ട് ഡൗണിലേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ടെന്നൊരു മീനിങ് ഉണ്ട്. നമുക്ക് എടുത്ത പോർഷൻ നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്യാം, നെക്സ്റ്റ് ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, അവിടെ ഒരു എൻട്രി എടുക്കണ്ട. ഓക്കെ, ട്രെൻഡ് ലൈൻ ചേഞ്ച് ആകുകയാണെങ്കിൽ. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് ലൈവിൽ പറഞ്ഞു തരുമ്പോൾ ലൈവിൽ നിങ്ങൾ കാണിച്ചു തരും എങ്ങനെയാണ് സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നത്. ലൈവ് കാണാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഓപ്ഷൻസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യൂവിൽ സിമ്പിൾസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പ്രീമിയം ചാർട്ട് ഇവിടെ ആഡ് ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇന്നത്തെ ബ്രേക്ക് ഔട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് 52,377 ഇത് ബ്രേക്ക് ചെയ്ത് പോയി. 500 അല്ലെ 600 നമുക്ക് പുട്ടെടുക്കാവുന്നതാണ്. അത് വ്യൂ ചെയ്ത ബാങ്ക് നിഫ്റ്റി ഓപ്ഷൻസ് എന്ന് പറഞ്ഞൊരു സെഗ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഓപ്ഷൻസിൽ നമ്മളൊക്കെ ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. കോളും പുട്ടും ഓപ്ഷൻസിൽ വീക്കിലി അല്ലെ മന്ത്ലി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് 52,500 പുട്ട് ഓപ്ഷൻ ആണ്. ഇത് രാവിലെ ബൈസിക്കിൾ തന്നിട്ടുണ്ട്, ഇവിടുന്ന് ബ്രേക്ക് ചെയ്തു 328 നിന്ന് ബ്രേക്ക് ചെയ്ത് നേരെ മാർക്കറ്റ് കയറിയത്. അപ്രോക്സിമേറ്റ് നല്ലൊരു ഹ്യൂജ് റിട്ടേൺസ് മൂന്ന് ടാർഗറ്റ് അടിച്ച് ഹിറ്റ് ചെയ്തിട്ടുണ്ട്, 417 വരെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുൾ ബാക്ക് അടിച്ചു, ഇവിടുന്ന് മാർക്കറ്റ് ബാക്ക് അടിച്ച് ഇനി തിരിഞ്ഞ് കയറുന്ന ഈ പോർഷനിൽ നമുക്ക് നെക്സ്റ്റ് എൻട്രി ലെവൽ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് 324 നേരെ കയറിയിട്ടുണ്ട്.
അവിടുന്ന് 5-1 വരെ പോയി, പിന്നെയും തിരിച്ച് ബാക്ക് അടിച്ച് പിന്നെയും ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് 466 പിന്നെയും കയറി മാർക്കറ്റ് 565 വരെ. അപ്പം മൂന്ന് ബ്രേക്കിന് നല്ലൊരു ഹ്യൂജ് റിട്ടേൺസ് കിട്ടിയിട്ടുണ്ട്. അതിൽ ആ പുൾ ബാക്ക് പിടിച്ചിട്ട് റിവേഴ്സ് പോകുന്ന പോയിന്റ് നെക്സ്റ്റ് എൻട്രി ലെവലാണ്. അപ്പോൾ പിന്നെ റിപ്പീറ്റ് അടിച്ച് മാർക്കറ്റ് കയറും ഇറങ്ങുകയും ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം ബാക്ക് അടിച്ചു പിന്നെ റിവേഴ്സിൽ പിന്നെ നമുക്ക് ബ്രേക്ക് പോകുന്ന പോർഷനിൽ പിടിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ആ കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ മാച്ച് ചെയ്യുക, താഴത്തെ കൺഫർമേഷൻ ബാർ അസിസ്റ്റ് ചെയ്യുന്ന സപ്പോർട്ട് ലെവല് നമ്മൾ മാച്ച് ചെയ്ത് നോക്കും. ഇത്രയും നോക്കിയാൽ മതി. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ലൈവ് അറ്റൻഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും സോഫ്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിനുവേണ്ടി കോൺടാക്ട് ചെയ്യും.